ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എനിക്ക് ആദ്യമേ നിങ്ങൾക്ക് വലിയൊരു താങ്ക്സ് ആണ് പറയാനുള്ളത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ ആ ഒരു MTയുടെ വീഡിയോ 2K മേലെ പോയിട്ടുണ്ട്. ഞാൻ എത്രയും പ്രതീക്ഷിച്ചില്ല ആ ഒരു വീഡിയോ ഇത്രയും കയറുമെന്ന്. എന്നിട്ട് RXZ വീഡിയോയും നല്ലവണ്ണം റീച്ച് ആവുന്നുണ്ട്. അപ്പോൾ RXZ പ്രത്യേകത്തിനൊരു എന്താ പറയുക, അവരുടെ ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ 2 സ്ട്രോക്കിൻ്റെ മറ്റൊരു വണ്ടിയും കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ RX100 എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ തന്നെ വലിയൊരു ബീസ്റ്റ് എന്ന് തന്നെ പറയാം. പണ്ടത്തെ നമ്മുടെ RX100 കൊണ്ടാണ് വന്നെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് പോയത്. നമ്മുടെ അടുത്ത് നിൽക്കുന്ന നമ്മുടെ ആദർശാണ്, RX100 ഓണറാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. അപ്പം ഇവനെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചിലെ തൊട്ടുള്ളൊരു സുഹൃത്താണ്, അല്ല എന്താ പറയുക, കട്ട സുഹൃത്തെന്നൊക്കെ പറയാം. അപ്പം ഈ ഒരു വണ്ടി റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. നമ്മൾ ഈ റിവ്യൂ ചെയ്യാൻ കിട്ടിയിരിക്കുന്ന RX100 എന്ന് പറഞ്ഞാൽ ഫുള്ള് റീടെസ്റ്റ് ചെയ്ത വണ്ടിയാണ്. അപ്പം ഈ ഒരു വണ്ടി ഇവന് കിട്ടിയേക്കുന്നതെന്ന് പറയുമ്പോഴത്തേന് 40,000 രൂപ അല്ലേ, 40,000 രൂപയ്ക്കകത്താണ് ഈ വണ്ടി കിട്ടിയേക്കുന്നത്. 45 രൂപയ്ക്ക് ഈ വണ്ടി മൊത്തം പണിഞ്ഞിട്ടുമുണ്ട്. അപ്പം ഈ വണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ മൊത്തം A to Z, അതായത് ഫ്രണ്ട് തൊട്ട് ബാക്ക് വരെയുള്ള ഫുൾ സാധനങ്ങളും മാറി. അപ്പം നമുക്ക് ആ ഒരു കാര്യത്തിനെ കുറിച്ച് പോയേക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ 40,000 രൂപയ്ക്ക് വണ്ടി എടുക്കുക, 45,000 രൂപയ്ക്ക് വണ്ടി പണിയും കൂടെ ചെയ്തൊരു വണ്ടിയാണിത്. അപ്പം മെയിനായിട്ടെന്ന് പറയുമ്പോൾ ഈ ഒരു വണ്ടിയുടെ A to Z ഫുള്ള് സാധനം മാറി. ഈ ഫ്രണ്ടിലത്തെ മൾഗാർഡ് തൊട്ട് ബാക്കിലത്തെ മൾഗാർഡ് വരെ മൊത്തം മാറിയ വണ്ടിയാണിത്. അപ്പം മെയിനായിട്ടെന്ന് പറയുമ്പോഴത്തേന് നമ്മൾ കാണുന്ന ഫ്രണ്ട് ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് തുടങ്ങി. ഈ മീറ്ററിന് ഒരു 1,600 രൂപയോളം ആയിട്ടുണ്ട് ഈ മീറ്ററിന്. പിന്നുള്ളതെന്ന് പറയുമ്പോഴത്തേന് ഈ ഇൻഡിക്കേറ്ററെല്ലാം കൂടെ 450 രൂപയോളം വന്നിട്ടുണ്ട്. ഏകദേശം ആ ഒരു റൗണ്ട് ഫിഗർ ആയിരുന്നത്. പിന്നുള്ളതെന്ന് പറയുമ്പോഴത്തേന് ഹെഡ്ലൈറ്റിന് എങ്ങാണ്ട് 400 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. ഈ ഒരു ഇരിക്കുന്ന ഷോക്ക് അബ്സർ എന്ന് പറയുമ്പോഴത്തേന്, ഈ ഫ്രണ്ടിലത്തെ ഷോക്ക് അബ്സർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ റിവ്യൂ ചെയ്ത മറ്റേ RXZ ഷോക്ക് അബ്സറാണ്, സെക്കൻഡ് മേടിച്ചതാണ്. അതിന് 800 രൂപ എങ്ങാണ്ടേ ആയിട്ടുള്ളൂ. പിന്നെ ചില സാധനങ്ങളുണ്ട്, അതിൻ്റെ ഒന്നും റേറ്റിൻ്റെ ആവശ്യമില്ല. ഇത് മൊത്തത്തിലാണ് മേടിച്ചത്, അതുകൊണ്ട് തന്നെ റേറ്റ് കുറച്ച് അറിയാത്തതായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അറിയാവുന്ന റേറ്റും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഈ ഒരു വണ്ടിയുടെ മൊത്തം പണി, അത് പെയിൻറ്റിങ്ങിന് ഒരു 6,000 രൂപയോളം തന്നെ പെയിൻറ്റിങ്ങിനായിട്ടുണ്ട്. അപ്പം മൊത്തം കൂടി ഒരു 45 രൂപയായി അറൗണ്ട് ഈ ഒരു വണ്ടി മൊത്തം പണിഞ്ഞതിന്. ഏകദേശം അത്രയൊക്കെ ആവും. ഈ ഒരു പിസ്റ്റൺ, ഈ ഒരു എഞ്ചിൻ്റെ ഫുള്ള് പണി തീർത്ത, ഈ ഒരു പിസ്റ്റൺ ഹെഡും പിസ്റ്റണിൻ്റെ ഫുള്ള് സംഭവം എല്ലാം മാറിയതാണ്. ഫുൾ എഞ്ചിൻ പണിയെല്ലാം കഴിഞ്ഞ നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഞാൻ 2-3 പ്രാവശ്യമൊക്കെ ഒന്ന് ഓടിച്ച് നോക്കിയായിരുന്നു. അപ്പം ഓടിക്കുന്നതിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, സൂപ്പറായിട്ട് എന്താ പറയുക ഓടിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു വണ്ടിയുടെ എക്സോസ്റ്റ് നോട്ടിലോട്ട് പോയേക്കാം. എക്സോസ്റ്റ് നോട്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വണ്ടി എത്ര റിഫൈൻഡ് ആണെന്നുള്ള കാര്യം. നമുക്ക് എന്തായാലും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. പറയില്ല, എന്താ വെച്ചാൽ ഈ എഞ്ചിൻ മൊത്തം പണിഞ്ഞോണ്ടാന്ന് തോന്നുന്നു. നല്ല അടിപൊളിയാണ്. എന്താ വെച്ചാൽ ഒരു നോയ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അല്ലെ എന്താ പറയുക, ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി നമ്മൾ എങ്ങനെ ഓടിക്കുന്ന വെച്ചാൽ ആ ഒരു സെയിം ഫീലാവട്ടെ എനിക്ക് ഈ വണ്ടിക്കകത്ത് കിട്ടിയ. നല്ല പൊളിയായിട്ടാണ് എന്തായാലും വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഈ വണ്ടിയുടെ ഓവറോളുള്ള എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവൻ്റെ, അതായത് നമ്മുടെ ആദർശിൻ്റെ ഇൻസ്റ്റാഗ്രാമും കാര്യത്തിൻ്റെ ലിങ്കും കാര്യമൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പോരാതെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ആരും മറക്കരുത്. എന്താ വെച്ചാൽ ഇനിയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ വരുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ എന്താണെന്നൊന്നും ഒരു പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയും കിട്ടുന്ന വീഡിയോ ഒക്കെ ചെയ്യുക, കണ്ടന്റ് ഒന്നും ഇല്ല. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ആദ്യം സൈനിങ് ഔട്ട് ഫ്രം ആദ്യയാത്ര. നമുക്ക് മറ്റൊരു കിടക്കാച്ചി വീഡിയോ ചെയ്യണം.